ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് ഒരു സ്വാദൂറും വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നതുമായ ചിക്കൻ വിഭവങ്ങളിലൊന്നായ ചില്ലി ചിക്കനാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. ഇനി ചില്ലി ചിക്കന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനായിട്ട് 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണിത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 3 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ഇനി ഒരു ചെറുനാരങ്ങ, 2 കോഴിമുട്ട, 3 സവാള ചതുരത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്, 2 തക്കാളി അതുപോലെ തന്നെ ചതുരത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്, മല്ലിയില ചെറുതാക്കി അരിഞ്ഞത്. ഇനി കോൺഫ്ലവർ, ഈ ഒരു ബൗൾ നിറച്ച് കോൺഫ്ലവർ. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 8 ചെറിയ ഉള്ളി, തക്കാളി, ഒരു 5 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, ആവശ്യത്തിന് മല്ലിയില ചെറുതാക്കി അരിയണം. പിന്നെ വേണ്ടത് തക്കാളി സോസ്, സോയാ സോസ്. ഇനി ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയും ഇഞ്ചി അതുപോലെ തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി നന്നായിട്ട് മിക്സിയിൽ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇഞ്ചിയും ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ പേസ്റ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് എല്ലാ പൊടികളും, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, കോൺഫ്ലവർ, ഇനി 2 കോഴിമുട്ട അത് ഉടച്ച് ഒഴിച്ചു കൊടുക്കുക. നാരങ്ങയുടെ നീര്, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ടിട്ട് മിക്സ് ചെയ്യും. ഒരു മണിക്കൂർ നേരം ഇത് വെക്കാം. ഇപ്പോൾ തേന 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിക്കൻ വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി വെച്ച് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വറുക്കാൻ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ ചീനച്ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ചൂടായിട്ട് വേഗം ചൂടായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാൻ പോവാണ്. അപ്പോൾ എല്ലാ ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഓൾറെഡി വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. ഇതാ ഇടയ്ക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് കണ്ട ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടൊക്കെ ഉണ്ട്. ഇതെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ചിക്കൻ നല്ല ബ്രൗൺ കളറൊക്കെ ആയിട്ട് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിതാ അത് എടുത്ത് എല്ലാം കോരി എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതാ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനാണിത്. ഇനി അടുത്തതായിട്ട് ചെയ്യണത് സവാള, തക്കാളി, ക്യാപ്സിക്കം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ വാട്ടിയെടുക്കണേലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ചെറുതായിട്ട് ഒന്ന് വാടുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു 3 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി അങ്ങനെ ഈ കൂട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ ചിക്കനും അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇനി ഇതിന് ഇതേപോലെ നന്നായിട്ട് കൂട്ടുകളെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കുക. നിങ്ങളതാ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാം.